വിഷയം മറ്റൊന്നുമില്ല, ഓണത്തിന്റെ ഒരു ചെറിയ രാഷ്ട്രീയത്തെ കുറിച്ച് നിങ്ങളടുത്ത് ഈ ദിവസം ഒന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കുക. അല്ലാതെ വലിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ച് വെറുതെ ഒരു സമയം വേസ്റ്റ് ചെയ്യേണ്ട സമയമല്ല. എല്ലാവരും ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള തിരക്കിനിടയിലാണ്, അതിന്റെ തത്രപ്പാടിലാണ്, അതുമായി ബന്ധപ്പെട്ട കലാപരിപാടികളിലാണെന്നൊക്കെ അറിയാം. എന്നിരുന്നാലും ഇന്നത്തെ ദിവസമായിട്ട്, അതായത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം ആയി ഈ ഒരു അപ്പിയറൻസ് എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടും, പക്ഷെ ഇന്നിപ്പോ ഓണമായിട്ട് ബന്ധപ്പെട്ട് വല്ലാതെ പിന്തുണയ്ക്കുന്ന, നമ്മുടെ വീഡിയോസ് കാണുകയും അഭിപ്രായം പറയുകയും പിന്തുണയ്ക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ഒരു വിഭാഗക്കാർ നമ്മളോടൊപ്പം ഉണ്ടല്ലോ, അവരോട് കുശലാന്വേഷണം കാര്യാന്വേഷണം നടത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് ഓണമാണ് നമുക്കൊക്കെ. അപ്പോ ഓണത്തിനൊരു രാഷ്ട്രീയമുണ്ട്, അതിനെ കൂടി കുറിച്ച് പറയാനാണ്. നമ്മളിപ്പോ ഈ പേജിനകത്ത് തന്നെ പൊതുവെ പറയുന്ന രാഷ്ട്രീയത്തോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയം, ഈ കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ് നമ്മുടെ നാട്ടിൽ പറയാറുള്ളത് അല്ലെ. നമ്മുടെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നമ്മൾ കാണം വിറ്റ് ഓണം ഉണ്ണും പോലെയാണ്. സമസ്ത മേഖലയിലും എത്തിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം എത്തിച്ചു, പ്രതിസന്ധികളെല്ലാം നമ്മൾ തരണം ചെയ്തുകൊണ്ട് ഓണം ഉഷാറാക്കുകയാണ്. ഇതല്ലേ നമ്മൾ ഒന്ന് ആലോചിക്കണം, മഹാബലിയുടെ കാര്യം ആലോചിച്ച് നോക്കിയാൽ. ഇപ്പോൾ മഹാബലി എന്ന് പറയുന്ന ഒരു രാജാവ് ഭരിച്ചിട്ടില്ല എന്ന് പറയപ്പെടുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഭരണം ഭയങ്കര മോശമാണെന്ന് പറയുമ്പോൾ, മഹാബലിയുടെ ഭരണം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കേട്ടിട്ടുള്ളത്, മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാണ് ഓണം നമ്മൾ ആഘോഷിക്കാനുള്ള കാര്യം, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ അത് പറയേണ്ട ഒരു സന്ദർഭം എന്ന് പറഞ്ഞാൽ, ഇന്ന് മഹാബലി ഇല്ല, അങ്ങനെ ഒരു രാജാവ് ഇവിടെ ഭരിച്ചിട്ടില്ല, വാമന ജയന്തിയായിട്ടൊക്കെ ആഘോഷിക്കണമെന്ന് പറയുന്ന കാലത്ത് എന്തുകൊണ്ടത് പറയുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഓണം ആഘോഷിച്ചു വരികയാണ്. ആ ഓണം ആഘോഷിച്ച് നമുക്കറിയാവുന്ന ചരിത്രം, മഹാബലി എന്നുള്ള ഒരു രാജാവ് ഈ നാട് ഭരിച്ചിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തെങ്ങും ആർക്കും ഇല്ലാത്ത ഒരു കാലമായിരുന്നു. അങ്ങനെ ഒരു കാലത്ത് ആണ് ഇപ്പോഴും നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും അത്യാവശ്യം ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, ക്ഷേമ പെൻഷൻ ആയിക്കോട്ടെ, പാവപ്പെട്ടവർക്ക് കിറ്റ് ആയിക്കോട്ടെ, സപ്ലൈകോ വഴി കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, ജീവനക്കാർക്കുള്ള ശമ്പളങ്ങൾ, ബോണസുകൾ എല്ലാം കൊടുത്തു. അതുപോലെ ഒരു നല്ല കാലത്താണ് ഇവിടെ പറയുന്നത്. ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല എന്ന് പറയുന്നതും മാവേലിയെ കുറിച്ച് നമ്മൾ ഒന്ന് കണക്ട് ചെയ്ത് നോക്കി. എന്തുകൊണ്ടായിരിക്കും മഹാബലി എന്നൊരു വ്യക്തിയെ മണ്ണിന്റെ അടിയിലേക്ക് അല്ലെങ്കിൽ ഭൂമിക്കടിയിലേക്ക് പാതാളത്തിൽ ചവിട്ടി താഴ്ത്തേണ്ട ഒരു ഐതിഹ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥ ഉണ്ടാകാനുള്ള കാര്യം എന്താണ്? അദ്ദേഹം സൽഭരണം നടത്തി, എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടു, എല്ലാ ജനങ്ങൾക്കും വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തു. അത് ചെയ്ത് അന്നത്തെ കാലഘട്ടത്തിൽ ആ നമ്മൾ ആ ഒരു കവിത പാടിയിട്ടുള്ളത് എല്ലാവരും ഈ ഓണക്കാലത്ത് ഏറ്റുപാടുന്ന ഒരു കവിതയാണ്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും നമ്മൾ ആമോദത്തോടുകൂടി ആഘോഷിക്കുകയാണ്. വയനാടുണ്ടായ ആ ദുരന്തമാണ് നമ്മൾക്കൊരു നോവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അത് കഴിഞ്ഞ് ഏകദേശം 50 ദിവസത്തേക്ക് കഴിയുമ്പോൾ നമ്മൾ ഒരു വലിയ ആഘോഷമാണ്, ഒരു കൂടിച്ചേരലിന്റെ ആഘോഷം കൂടിയാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. അപ്പോ ആ ദിവസം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതിൽ ഒരു കുറവും വരുത്താത്ത ഒരു മഹാബലി സ്റ്റൈലിലാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു സംശയമില്ല, ആ സർക്കാരിനെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണം, അതിനുവേണ്ടിയല്ലേ പരിശ്രമം നടക്കുന്നത്. അതിനെന്താണ് ഇവർ പറയുന്ന റീസൺ? അത് ദേവേന്ദ്രന്മാരുടെ ദേവലോകത്തേക്ക് പോലും അല്ലെങ്കിൽ അവരെക്കാളും വലിയ പ്രശസ്തി ഉണ്ടാകാൻ പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മഹാബലി എന്ന ഒരു രാജാവിനെ പാതാളത്തിലേക്ക് വാമനന്റെ രൂപത്തിൽ വന്ന് ചവിട്ടി താഴ്ത്തുന്നത്. സമാനമല്ല ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു വ്യക്തിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തണം അല്ലെങ്കിൽ കൊള്ളരുതാത്തവനാക്കി തീർക്കണമെന്ന് പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ പണ്ട് മഹാബലിയോട് ചെയ്ത അതേ കഥയുടെ ഇക്വലന്റ് ആയിട്ടാണ് ഇപ്പോഴും കാര്യങ്ങൾ പോകുന്നത്. അപ്പോ തിരിച്ചറിയുക, ഓണക്കാലത്തും ഒരു രാഷ്ട്രീയമുണ്ട്. ഓണക്കാലത്തും അന്നത്തെ കാലഘട്ടത്തിൽ ഒരു അസുര രാജാവ് എന്നാണ് പറയപ്പെടുന്നത്. ഒരു അസുരനായിട്ടുള്ള രാജാവ് ഇത്രയും നല്ല ഭരണം ഈ നാട്ടിൽ നടത്തിയിട്ട് ജനങ്ങൾക്ക് ഏറ്റവും ക്ഷേമ പ്രവർത്തനങ്ങളും ഗുണകരമായ കാര്യങ്ങൾ ചെയ്ത രാജാവിനെ എന്താണ് ചെയ്തത്? വാമനൻ എന്ന ബ്രാഹ്മണൻ ഇവിടെ വന്ന് 3 അടി മണ്ണ് ചോദിക്കുന്നു, പാതാളത്തിലേക്ക് തല കുനിച്ച് ചവിട്ടി താഴ്ത്തുന്നു. അതാണ് ഇപ്പോഴും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. അപ്പോ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോഴും ചരിത്രം മറക്കാൻ പാടില്ല. ചരിത്രം ഇപ്പോഴും അതേപടി ആവർത്തിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ ഈ ഓണക്കാലത്തും രാഷ്ട്രീയമായി നമ്മൾ മഹാബലിയോടൊന്ന് ഉപമിച്ചു നോക്കിയാൽ ഈ സർക്കാരിനെ ആ നിലയ്ക്ക്
ഒന്ന് പിന്നോട്ടടിപ്പിക്കാൻ വേണ്ടി ഇല്ലാ കഥകൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഒരിക്കലും അധികാരത്തിൽ വരില്ല ദേവേന്ദ്രന്മാരായിട്ടുള്ള ഈ നാട്ടിൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പണ്ട് കാലഘട്ടത്തിൽ ഹിന്ദു രാജാക്കന്മാർ സവർണ തമ്പുരാക്കന്മാർ മാത്രമാണ് ഭരിച്ചിരുന്നത്. ആ തമ്പുരാക്കന്മാർക്ക് ചെയ്ത കാര്യങ്ങൾ മാത്രം ഇവിടെ ചർച്ച ചെയ്താൽ മതി. അല്ലാതെ ഇവിടെ ഒരു മാവേലിയുടെ കാര്യമോ അസുര രാജാവിന്റെ കാര്യമോ ഇവിടെ ചർച്ച ചെയ്യേണ്ടതേ ഇല്ല എന്ന് അവർ പറയുകയും വാമന ജയന്തിയായിട്ട് ഇത് ആഘോഷിക്കണമെന്ന് ശശികലയെ പോലുള്ളവർ പറയുന്ന സന്ദർഭത്തിൽ ഇന്നിപ്പോ അവർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം അവരുടെ പൂർവികരായിട്ടുള്ള തമ്പുരാക്കന്മാർ ഭരിച്ചിരുന്നിടത്തേക്ക് പിണറായി എന്നൊരു പിന്നോക്കക്കാരൻ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാവേലിയെപ്പോലെ തന്നെ എന്ത് ചെയ്യേണ്ടി വരും? ഭൂമിക്കടിയിലേക്ക് ചവിട്ടി താഴ്ത്തിയാലേ അവർക്ക് മനസമാധാനം വരുള്ളൂ. കാര്യം ഈ നാട് ഇവിടെ ഭരിക്കേണ്ടവരെല്ലാം ആരാണ്? അത് ഒരിക്കലും പിന്നോക്കക്കാരെ ആണല്ലോ ഈ അസുരന്മാർ, അല്ലെങ്കിൽ കറുത്ത വിഭാഗക്കാർ, ആ അവരെയാണല്ലോ അസുര വിഭാഗത്തിലേക്ക് പെടുത്തിയിരിക്കുന്നത്. ആ അസുര വിഭാഗമല്ല, ആരാണ് വരേണ്ടത്? ദേവൻ. ദേവൻ എന്ന് പറയുന്നത് ആരാണ്? ഇവിടത്തെ പൊക്കിൽ നിന്ന് വന്നവനും മറ്റേ മഹാ ബ്രഹ്മാവിന്റെ പൊക്കിൾ കൊടിയിൽ നിന്നും നെഞ്ചത്തു നിന്നൊക്കെ വന്നിറങ്ങിയ ടീംസുകളുണ്ടല്ലോ, ഇവർ മാത്രമാണ് ഇവിടെ ഭരിക്കേണ്ടതെന്നുള്ള ചിന്താഗതിയാണ് നമ്മൾ പൊളിക്കേണ്ടത്. ഇവിടെ കാലിൽ നിന്ന് വന്നവർ ഭരിച്ചു കഴിഞ്ഞാൽ വല്ല സംഭവിക്കുമെങ്കിൽ അങ്ങ് സംഭവിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. അപ്പോ ഈ ഒരു ഭരണം നിലനിർത്തേണ്ടത്, അതായത് മാവേലിക്കുണ്ടായ അനുഭവം തന്നെയാണ് ഈ സർക്കാരിനും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച പരിശ്രമം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ചില ഉദ്ദേശശുദ്ധികളോടുകൂടിയാണ് നമ്മളെ ഈ ഒരു സംവിധാനത്തിന് നേരെയുള്ള കടന്ന ആക്രമണങ്ങളെല്ലാം നടക്കുന്നത്. അപ്പോ ഓണം ആഘോഷിക്കുമ്പോൾ മഹാബലിയെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവിടെയും ഉണ്ട് ഒരു രാഷ്ട്രീയമെന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഇതിലൂടെ ലക്ഷ്യം വെച്ചത്. എന്തായാലും കുറച്ചുപേർ കണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഓണമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങൾ കൂടി പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിപ്പിച്ച് അവസാനിപ്പിക്കാറ്. നിങ്ങളെ സമയം വെറുതെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കാര്യം ഓണമാണ്, പലർക്കും പല ആവശ്യങ്ങളുണ്ട്. അതിന്റെ ഇടയിൽ വന്ന് നിന്ന് തള്ളി മറിക്കാൻ വേണ്ടി വന്നു എന്നുള്ളൊരു ഒരു നിങ്ങളിൽ നിന്നുള്ളൊരു വിമർശനം കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുവരെ ആരും പ്രതികരിച്ചു കണ്ടില്ല, എന്നിരുന്നാലും കുറെ പേർ കണ്ടിരുന്നു. എന്നാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓണ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഒരു സംവിധാനത്തെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെ ഇനി ഒരു സർക്കാർ ഈ നാട്ടിൽ ഭരിക്കാൻ വന്നാലും ഇത്രയും ഇച്ഛാശക്തിയോടുകൂടി ജനങ്ങളെ അല്ലലില്ലാതെ പോറ്റില്ല. കാര്യം അത്രമാത്രം പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. മലയാളികളെല്ലാം ചേർന്ന് നമ്മുടെ നാടിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി നടത്തിയ പരിശ്രമം നമ്മൾ കണ്ടതാണ്. ഈ ഓണക്കാലത്തിന് തൊട്ടു മുന്നോടിയായിട്ട് നാടിനോടുള്ളവരോടും ഒപ്പം ഈ നാട്ടിലെ മനുഷ്യരോടും ഈ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇരിക്കുന്നവർക്കുള്ള ആത്മബന്ധം എത്രത്തോളമാണെന്ന് നമ്മൾ കണ്ടറിഞ്ഞവരാണ്. മലയാളികൾ എന്നാൽ അവന് വേണ്ടി സംസാരിക്കാൻ മലയാളികൾ തന്നെ ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞതിന് ഉദാഹരണമാണ് ശിരൂരിൽ അർജുൻ എന്ന ചെറുപ്പക്കാരൻ. അപ്പോ മലയാളി എന്നുള്ള നിലയ്ക്ക് പൊളിയാണ്, നമ്മൾ വളരെ ഹാപ്പി ആകേണ്ട ഒരു സന്ദർഭമാണ്. സംഭവിക്കുന്ന നഷ്ടങ്ങളെല്ലാം അത് സംഭവിക്കേണ്ടത് തന്നെയാണ്. ഇന്ന് അവിടെയാണെങ്കിൽ നാളെ നമ്മുടെ അടുത്ത് സംഭവിക്കാം. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ ആ ദിവസം അല്ലെങ്കിൽ ആ സമയം ജീവിച്ച് തന്നെ കടന്നു പോകണം. ഒരു ദുഃഖത്തിന്റെ പേരിൽ നഷ്ടപ്പെടുത്തിയാൽ നഷ്ടപ്പെടാൻ മാത്രം നമുക്കുണ്ടാകത്തുള്ളൂ. കാര്യം പിന്നീട് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. ഈ നമ്മൾ പറയാറില്ലേ, ജീവിതത്തിൽ ഒരിക്കലും റിവൈൻഡ് ഇല്ല, ഫോർവേഡ് ബട്ടൺ മാത്രമേ ഉള്ളൂ. അപ്പോ മുന്നോട്ടാണ് പോകുന്നത്. നഷ്ടപ്പെട്ടു പോയത് പോയി കഴിഞ്ഞു, അതിനെക്കുറിച്ച് ഓർത്ത് നിരാശപ്പെടേണ്ടെന്നല്ല, നിരാശപ്പെടുന്നതിനോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആഘോഷിക്കേണ്ട മുഹൂർത്തങ്ങൾ ആഘോഷിച്ച് തന്നെ പോവുക. അപ്പോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരുടെയും ആഘോഷങ്ങൾ പൊളിയാകട്ടെ, തകർപ്പനാകട്ടെ, അതിന് എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്. വെറുതെ ഇരുത്തി ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഗുഡ് ബൈ.